ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ പാർട്ട് 2 ആണ്. ആണിത്. അപ്പോൾ നിങ്ങൾ പാർട്ട് 1 കണ്ടിട്ടില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. നമ്മുടെ പാർട്ട് 1-ൽ നമ്മൾ ഫീമെയിലിനെ ഇറക്കി കൊടുക്കുന്നതിന് മുമ്പത്തെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. അപ്പോൾ നമുക്ക് ബാക്കി നോക്കാം. ബെറ്റാ ഫിഷ് ബ്രീഡിങ്ങിൻ്റെ പാർട്ട് 2. ഇനി നമുക്ക് ഈ ഫീമെയിലിനെ ഈ അക്വേറിയത്തിൻ്റെ അകത്തോട്ട് ഇറക്കി വെച്ച് കൊടുക്കണം. ഗ്ലാസിൻ്റെ അകത്ത് അഴുക്കൊക്കെ ഉണ്ട്, നമുക്ക് വേറൊരു ഗ്ലാസിൻ്റെ അകത്താക്കി വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ പുതിയൊരു ഗ്ലാസിൻ്റെ അകത്തോട്ട് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പതിൻ്റെ അകത്തോട്ട് ഇറക്കി വെക്കാം. ബബിളിൻ്റെ അടുത്ത് വെച്ച് കൊടുക്കാം. ഇവിടെയായിട്ട് വെച്ച് കൊടുക്കാം. ഈ ബബിള് തെന്നിപ്പോയിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയൊരു കഷ്ണം നമുക്ക് വെട്ടിയിട്ട് കൊടുക്കാം. എനിക്കൊരു ഇലയായാലും മതി. പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കഷ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിവിടെ വെച്ച് കൊടുക്കാം. ബബിളെല്ലാം കൂടെ ഒന്നിച്ച് കിടക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഇത് വെക്കുന്നത്. പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയൊരു കഷ്ണം ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. നമ്മൾ ഒരുമിച്ച് ഇങ്ങനെ തന്നെ ഇടും. നാളെ ആകുമ്പോൾ കുറച്ചും കൂടെ ബബിളിട്ട് നന്നായിട്ട് ഇണങ്ങി അപ്പോൾ നാളെ നമ്മൾ ഫീമെയിലെ ഇറക്കി കൊടുക്കും. പിന്നെ ഇപ്പോൾ ഇത്രയും ചെയ്താൽ മതി. ഇന്നലെ നമ്മൾ വേറെ ഒരുമിച്ചിട്ടായിരുന്നു. ഗ്ലാസ്സിനകത്തൊക്കെ ഫീമെയിൽ കൊടുത്തിട്ടില്ല. ബബിളൊന്നും ഇട്ടിട്ടില്ല. എന്താ അറിയുന്നില്ല, പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചിട്ട് ബബിള് പിന്നെ ഇടുന്നില്ല. അതാണ് നമ്മളെടുത്ത് മാറ്റിയായിരുന്നു. നമ്മൾ ഇണങ്ങിയെന്ന് തോന്നുന്നു. മെയില് ഫീമെയിലിൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നു. നമുക്ക് ഇവിടെ നിന്ന് ഫീമെയിലൊന്ന് റിലീഫ് ചെയ്ത് നോക്കാം ഗ്ലാസിൻ്റെ അകത്ത് നിന്ന്. ഇവരിപ്പോഴും നന്നായിട്ട് ഇണങ്ങിയിട്ടില്ല. നമുക്ക് ഫീമെയിലിനെ പിടിച്ച് വീണ്ടും ബോട്ടിൽ ചെയ്ത് ഇതിൻ്റെ അകത്ത് ഇറക്കി വെച്ച് കൊടുക്കാം. ബബിളും ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ പ്ലാസ്റ്റിക് ഷീറ്റ് മാറ്റി ഇല ഇട്ട് കൊടുക്കാം. പ്ലാസ്റ്റിക് വെച്ചിട്ട് ബബിൾ ഇടുന്നു. നമുക്ക് ഫീമെയിലൊന്ന് റിലീഫ് ചെയ്ത് അത്യാവശ്യം ഇണങ്ങിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഇന്ന് നമ്മൾ ഫീമെയിലിനെ ഇറക്കി നോക്കാൻ പോവാം. അപ്പോൾ നമുക്ക് ഫീമെയിലിനെ ഇറക്കി വിടും. പിന്നെ ബബിളൊക്കെ അത്യാവശ്യം ഇട്ടിട്ടുണ്ട്. ഗ്ലാസ് എടുത്ത് മാറ്റിയേക്കാം. നമുക്ക് കുറച്ച് ദൂരത്ത് നിന്ന് ക്യാമറ വെക്കാം. ഇപ്പോൾ രണ്ടുപേരും മെയിൽ അപ്പുറത്തും ഫീമെയിൽ ഇപ്പുറത്തായിട്ടാണ് നിൽക്കുന്നത്. ഇത് ഇണങ്ങിയിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. നമുക്ക് എന്തായാലും ക്യാമറ അതിൻ്റെ അടുത്ത് വെക്കണം. നമുക്ക് ഇവിടെ നിന്ന് സൂം ചെയ്ത് നോക്കാം. ഫീമെയിൽ ബബിളിഷിൻ്റെ അടിയിൽ തന്നെ വന്ന് നമുക്ക് സ്റ്റാൻഡ് വെച്ചിട്ട് ക്യാമറ എവിടെ വെച്ച് നമുക്ക് നോക്കാം. നമുക്ക് ഇവിടെ നിന്ന് പതിയെ നോക്കാം. ഇണങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഫൈറ്ററൊക്കെ ബ്രീഡായ എഗ്ഗ് കണ്ട
താഴെ ഇങ്ങനെ എഗ്ഗ് കാണാൻ പറ്റും. മറ്റേതൊരു പാടാണ്, അല്ല തന്നെ എഗ്ഗ് ഇവിടെ കിടപ്പുണ്ട്. രണ്ടുപേരും കൂടെ കൊത്തിക്കൊണ്ട് ബബിൾ നെസ്റ്റ് വെക്കുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ കിട്ടുവാന്ന് അറിയത്തില്ല, നമുക്ക് പക്ഷെ നോക്കാം. ബബിൾ അതിന് അപ്പുറത്തായിട്ടിട്ടുള്ളത് കാരണം കിട്ടത്തില്ല, നമുക്ക് പക്ഷെ കിട്ടുവാൻ നോക്കാം. ബബിളിനകത്ത് ഇങ്ങനെ എഗ്ഗൊക്കെ തൂങ്ങിക്കിടക്കുന്ന നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ഓരോ കുഞ്ഞുങ്ങളെ കെയർ ചെയ്യുന്നത് ഓരോ വീഡിയോ നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും. കുഴപ്പമൊന്നുമില്ല, നീ ഇങ്ങോട്ടോ എന്റെ മെയില് കണ്ട ഇല്ല, മെയിലും കുഴപ്പമൊന്നുമില്ല. എഗ്ഗ് വന്നില്ല. അപ്പോൾ നമ്മുടെ ബെറ്റ ഫിഷ് ബ്രീഡിങ് ഇത്രയേ ഉള്ളൂ. നമുക്ക് നിങ്ങൾക്ക് ബെറ്റ ഫിഷ് കെയറിങ്ങിൻ്റെ വീഡിയോ നമ്മളൊന്ന് ചെയ്തിട്ടുണ്ട്, ബെറ്റ ഫിഷ് ബോട്ടിലിങ്ങും. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കാണണമെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും.